നമസ്കാരം. വേദജ്യോതിഷ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വേദജ്യോതിഷത്തിലെ ശുഭയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒന്നാണ് ലക്ഷ്മി നാരായണ യോഗം. ശുക്രനും ബുധനും തമ്മിലുള്ള സംയോഗത്തിൻ്റെ ഫലമായാണ് ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുന്നത്. ഇവ ഓരോ രാശിയിലോ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ അനുകൂല സ്ഥാനങ്ങളിലോ വരികയാണ് എങ്കിൽ ആ വ്യക്തിക്ക് ഈ അനുകൂലമായ യോഗം അന്ന് ചേരും. ശുക്രന്റെയും ബുധന്റെയും അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങളും വന്ന് ഭവിക്കും. അതിൽ പ്രധാനപ്പെട്ടത് ഐശ്വര്യം, സമ്പത്ത്, വിജയം എന്നിവയാകുന്നു. ഇവ നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാക്കുന്ന ഒരു യോഗം തന്നെയാണ് ലക്ഷ്മി നാരായണ യോഗം. അതിനാൽ സൗന്ദര്യം, സമൃദ്ധി, വിജയം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുക്രൻ പ്രദാനം ചെയ്യും, അഥവാ ശുക്രൻ ഈ കാര്യങ്ങളുടെ പ്രതിനിധി കൂടിയാകുന്നു. അതിനാൽ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ബുധനുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ബുദ്ധി, ആശയവിനിമയം, ബിസിനസ് എന്നിവയുടെ പ്രതിനിധി കൂടിയാണ് ബുധൻ. അതിനാൽ ഈ ഫലങ്ങളും ഈ അനുകൂലമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ തന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും ചേരുമ്പോൾ സാമ്പത്തികപരമായ ഉയർച്ച, ബിസിനസ്സിൽ വിജയങ്ങൾ, ഐക്യം, ദാമ്പത്യപരമായ ഉയർച്ച, ഐശ്വര്യം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഇനി പരാമർശിക്കാൻ പോകുന്ന ദിവസങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ജൂൺ 12-നാണ് ശുക്രൻ മിഥുനം രാശിയിലേക്ക് എത്തുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജൂൺ 14-ന് ബുധൻ മിഥുനത്തിലുമെത്തും. അങ്ങനെ ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളും. എന്നാൽ ഇത്തരത്തിൽ വന്നു ചേരുന്നതായ ഈ യോഗത്താൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും അനുകൂലമാണ് എന്ന് തന്നെ പറയാം. സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും എന്ന കാര്യം നിസ്സംശയം പറയാം. കൂടാതെ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, വ്യക്തിപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. വ്യക്തിത്വം കൂടുതൽ ആകർഷകമാകുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അതിനാൽ ഏത് കാര്യവും മറ്റുള്ളവരുടെ സഹായത്താൽ കൂടി ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നതായ കാര്യങ്ങൾ പോലും നടക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബുധന്റെ കടാക്ഷം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ കരിയറുമായി ബന്ധപ്പെട്ട് ഉയർച്ച, നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധിക്കും. പ്രമോഷൻ, ശമ്പള വർധനവ് തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാകുന്നു. വിവാഹിതരായ വ്യക്തികളാണ് എങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്നതായ തർക്കങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ പോലും വർദ്ധിക്കുന്നതായ സമയം. ആഗ്രഹിച്ചതായ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മനസ്സിലേക്ക് സന്തോഷം നിറയും. ഏത് കാര്യവും വിചാരിച്ചതുപോലെ തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ സഹായവും നിങ്ങൾക്ക് ലഭിക്കും. ധനപരമായ നേട്ടങ്ങളും വന്നു ചേരാം. ബിസിനസ് പരമായ കാര്യങ്ങൾ അനുകൂലമാവുക, ലാഭം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം തൊഴിൽ ലഭിക്കുക, തൊഴിൽ മാറുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. സമയം വളരെ അനുകൂലമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ലക്ഷ്മി നാരായണന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളാണ് എന്ന് നിസ്സംശയം പറയാം. പൂയം. പൂയം നക്ഷത്രക്കാരായ വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായ സമയമാകുന്നു. വരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ കാലയളവിൽ വരുമാനം വളരെയധികം മെച്ചപ്പെടും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. കൂടാതെ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ഫലങ്ങൾ, സ്ഥാനമാനങ്ങൾ തേടിയെത്താം. കൂടാതെ ഈ സമയം ജീവിതത്തിൽ അനുകൂലമാകുവാൻ ധനപരമായ നേട്ടങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും മികച്ചതായ ലാഭം നിങ്ങളെ തേടിയെത്തും. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, ലോട്ടറി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ലാഭം, ധനം വന്നു ചേരാം. അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് അനുകൂലമാണ്. ജോലി ലഭിക്കുവാൻ അനുകൂലമാണ്. ജോലി മാറുവാനും
കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നതായ സമയം. ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ വീക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാകുന്നു. എടുത്തുചാട്ടം പൂർണ്ണമായും ഉപേക്ഷിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാർക്കും ലക്ഷ്മിനാരായണ യോഗം മൂലം അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക ഈ സമയം. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ബിസിനസ് പരമായും നേട്ടങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്നതായ പല പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്കും അനുകൂലമാണ് ഈ സമയം. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് അഭിവൃദ്ധി വന്നു ചേരുന്നതായ സമയമാകുന്നു. മികച്ച തൊഴിൽ അവസരങ്ങൾ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വലിയ ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ മേഖലകളിലേക്ക് നിങ്ങൾക്ക് വ്യാപിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. തൊഴിൽ രഹിതരായ വ്യക്തികൾക്ക് തൊഴിൽ ലഭിക്കാൻ അനുകൂലമാണ് സമയം. വിദേശത്തേക്ക് പോലും പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ ചില കാര്യങ്ങൾ മനസ്സിൽ നിന്നും ഒഴിവാക്കുവാനോ പോംവഴികൾ കണ്ടെത്തുവാനോ സാധിക്കും. എടുത്തുചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പാടുള്ളതല്ല. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ സമയം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ലക്ഷ്മിനാരായണ യോഗം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. കാരണം വ്യക്തിപരമായ നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. കൂടുതൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ, ചെയ്യാൻ സാധിക്കാത്തതായ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക, മുടങ്ങിക്കിടക്കുന്നതായ ചില കാര്യങ്ങൾ വീണ്ടും പുനരാരംഭിക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടാം. തൊഴിൽ ലഭിക്കുവാൻ ചില തടസ്സങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്യുവാൻ ഈ യോഗത്താൽ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ചെറിയ ജോലിയാണ് എങ്കിലും തൽക്കാലം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടാതെ ഈ സമയം ശമ്പള വർദ്ധനവിന് സാധ്യത കൂടുതലാകുന്നു. വന്നു ചേരുന്ന അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. അവിവാഹിതരായ വ്യക്തികൾക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കും. പല രീതിയിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തൊഴിൽ മേഖല, കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ സമയം പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ വന്നു ചേരാം. വരുമാനവുമായി ബന്ധപ്പെട്ടും അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും. വരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ കാലയളവിൽ വരുമാനം മെച്ചപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. കൂടാതെ ഈ സമയം പുതിയ ജോലി ലഭിക്കുവാനും സ്ഥാനമാനങ്ങൾ തേടി എത്തുവാനും സാധ്യത കൂടുതലാകുന്നു. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം പ്രതീക്ഷിക്കാം. കൂടാതെ ലോട്ടറി ഭാഗ്യം, അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനം വന്നു ചേരാം. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കാം. വിദേശത്തും നാട്ടിലും തൊഴിൽ, ഉപരിപഠനം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമാണ് സമയം. എന്നാൽ ചില ചതികൾ പ്രതീക്ഷിക്കാം. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. എടുത്തുചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പാടുള്ളതല്ല. ശരിയായ രീതിയിൽ ചിന്തിച്ച് മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി നിങ്ങൾക്ക് ഭവിക്കും.